151 ശ്രീ പി സി വിഷ്ണുനാഥ് ചോദ്യോത്തരവേളയല്ലേ സർ ഭരണഘടന ലംഘനം നടത്തിയ മന്ത്രി ഇവിടെയുള്ള സാഹചര്യത്തിൽ ഈ ചോദ്യോത്തരവേള നിർത്തിവെച്ച് ഞങ്ങൾ റൂൾ 50 നോട്ടീസ് കൊടുത്തിരിക്കുന്നത് സഭാ നടപടികൾ നിർത്തിവെച്ച് ചർച്ച ചെയ്യണമെന്ന് ഞാൻ അങ്ങയോട് അഭ്യർത്ഥിക്കുക. സാധാരണ നടപടിക്രമം ചോദ്യോത്തരവേളയ്ക്ക് ശേഷമാണല്ലോ, അതാണല്ലോ നടപടിക്രമം. സഭാ നടപടികൾ തടസ്സപ്പെടുത്തരുത്. ശ്രീ പി സി വിഷ്ണുനാഥ് അങ്ങ് ചോദ്യം ഉന്നയിക്കുന്നുണ്ടോ? ബഹുമാനപ്പെട്ട ആരോഗ്യ വനിതാ ശിശു വികസന വകുപ്പ് മന്ത്രി, അങ്ങേക്ക് മറുപടി വെക്കാമല്ലോ. മറുപടി ബഹുമാനപ്പെട്ട അംഗം ചോദ്യം ഉന്നയിക്കാത്ത സാഹചര്യത്തിൽ അംഗം മറുപടി പറഞ്ഞ ശേഷമാണ് ചോദ്യം ഉന്നയിക്കുന്നത്. അല്ല, അത് അതേ ശ്രീ ഡോക്ടർ മാത്യു കുഴനാടൻ, ശ്രീ ടി സിദ്ദിഖ്, ശ്രീ എ പി അനിൽകുമാർ, ചോദ്യം നമ്പർ 152, ശ്രീ എൻ ശംസുദ്ദീൻ. ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി, ചോദ്യം ഉന്നയിക്കുന്നില്ല. ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി, അദ്ദേഹം ചോദ്യം ഉന്നയിക്കുന്നില്ല. ശ്രീ പി ഉബൈദുള്ള, ശ്രീ വി അബ്ദുൾ ഹമീദ്, ശ്രീ ടി വി ഇബ്രാഹിം. ചോദ്യം നമ്പർ 153, ശ്രീ പി പി സുമോസ്. ചോദ്യം നമ്പർ 153. പ്രതിപക്ഷാംഗങ്ങൾ സീറ്റിലിരിക്കണം, സഭാ നടപടികളുമായി സഹകരിക്കണം. തീർച്ചയായിട്ടും സഹായകരമായിട്ടുണ്ട്. ഇന്ത്യയിലെ തന്നെ ആദ്യത്തെ കോവിഡ് രോഗബാധ കേരളത്തിൽ റിപ്പോർട്ട് ചെയ്ത മന്ത്രി മറുപടി പറയാൻ ആരംഭിച്ചു. 2020 ജനുവരി 30 അന്നു മുതൽ കേരളത്തിലെ ആരോഗ്യ സംവിധാനം വളരെ കാര്യക്ഷമമായ രീതിയിൽ പ്രവർത്തിച്ചു വരുന്നുണ്ട്. ലോകാരോഗ്യ സംഘടനയുടെയും കേന്ദ്ര ആരോഗ്യ മന്ത്രാലയത്തിൻ്റെയും മാർഗനിർദ്ദേശങ്ങൾക്ക് അനുസൃതമായി രോഗിയുമായി സമ്പർക്കത്തിൽ വന്നിട്ടുള്ള എല്ലാവരെയും പരിശോധനയ്ക്ക് വിധേയമാക്കുകയും രോഗബാധ സ്ഥിരീകരിച്ചവർക്ക് ശരിയായ ചികിത്സ ഉറപ്പാക്കുകയും ചെയ്തിരുന്നു. ഇവരുമായി സമ്പർക്കത്തിൽപ്പെട്ട എല്ലാവരെയും യഥാസമയം കണ്ടെത്തി ചികിത്സ ഉറപ്പാക്കുകയും ചെയ്തിരുന്നു. ഇതിനാവശ്യമായ പരിശോധനാ സംവിധാനങ്ങളും ചികിത്സാ സംവിധാനങ്ങളും കേരളത്തിൽ തുടക്കം മുതൽ തന്നെ ഉറപ്പാക്കിയിരുന്നു. സർ, ആരോഗ്യ പ്രവർത്തകർക്ക് ആവശ്യമായ വിവിധ പരിശീലനങ്ങളും എല്ലാ തലങ്ങളിലും ഊർജിതമായി തന്നെ നടപ്പിലാക്കിയിരുന്നു. പ്രാഥമിക ആരോഗ്യ തലത്തിൽ വാർഡ് തല സംവിധാനങ്ങൾ അംഗങ്ങൾ സീറ്റിലിരിക്കണം. ബഹുമാനപ്പെട്ട അംഗങ്ങൾ സീറ്റിലിരിക്കണം. മറുപടി പറഞ്ഞോട്ടെ. ബഹുമാനപ്പെട്ട അംഗങ്ങൾ സീറ്റിലിരിക്കണം, സഭയിൽ ക്രമം പാലിക്കണം, ഇരിക്കണം. പ്ലക്കാർഡുകൾ ഉയർത്തിപ്പിടിക്കരുത്, അത് സഭാചട്ടങ്ങൾക്കെതിരാണ്. അംഗങ്ങൾ സഭാചട്ടങ്ങൾ പാലിക്കണം, പ്ലക്കാർഡുകൾ ഉയർത്തിപ്പിടിക്കരുത്. ബഹളത്തിൽ, എല്ലാവരും ബഹളത്തിലാണല്ലോ, എന്ത് സംസാരിക്കാനാ? എന്താണ് സംസാരിക്കുക? സഭാ നടപടികൾ മുന്നോട്ട് കൊണ്ടുപോകാൻ പ്രയാസമായ സാഹചര്യത്തിൽ മറ്റു നടപടികൾ
സീറോ അവറും ചോദ്യോത്തരവേളയും റദ്ദാക്കുന്നു. ധനകാര്യം, പൊതുമരാമത്ത് വിനോദസഞ്ചാര വകുപ്പ് മന്ത്രി ശ്രീ പി എ മുഹമ്മദ് റിയാസ് പൊതുമരാമത്ത് എന്ന 15 നമ്പർ ധനാഭ്യർത്ഥനയുടെയും വിനോദസഞ്ചാരം എന്ന 42 നമ്പർ ധനാഭ്യർത്ഥനയുടെയും തുറമുഖം മ്യൂസിയം പുരാവസ്തു വകുപ്പ് മന്ത്രി ശ്രീ അഹമ്മദ് ദേവർകോവിൽ തുറമുഖങ്ങൾ എന്ന 40 നമ്പർ ധനാഭ്യർത്ഥനയുടെയും പേരിൽ കാര്യവിവര പട്ടികയിൽ സൂചിപ്പിച്ചിട്ടുള്ള ലിസ്റ്റിൽ പ്രസ്തുത ധനാഭ്യർത്ഥനകൾക്ക് നേരെ ഏഴാം കോളത്തിൽ കാണിച്ചിട്ടുള്ള തുകകൾ 2022-23 സാമ്പത്തിക വർഷത്തെ ചെലവുകൾ പൂർത്തീകരിക്കുന്നതിനായി അനുവദിക്കണമെന്ന പ്രമേയങ്ങൾ അവതരിപ്പിക്കേണ്ടതാണ്. ബഹുമാനപ്പെട്ട പൊതുമരാമത്ത് വകുപ്പ് മന്ത്രി, പൊതുമരാമത്ത് എന്ന 15 നമ്പർ ധനാഭ്യർത്ഥനയുടെയും വിനോദസഞ്ചാരം എന്ന 42 നമ്പർ ധനാഭ്യർത്ഥനയുടെയും പേരിൽ കാര്യവിവര പട്ടികയിൽ സൂചിപ്പിച്ചിട്ടുള്ള ലിസ്റ്റിൽ പ്രസ്തുത ധനാഭ്യർത്ഥനകൾക്ക് നേരെ ഏഴാം കോളത്തിൽ കാണിച്ചിട്ടുള്ള തുകകൾ 2022-2023 സാമ്പത്തിക വർഷത്തെ ചെലവുകൾ പൂർത്തീകരിക്കുന്നതിനായി അനുവദിക്കണമെന്ന പ്രമേയം ഞാൻ അവതരിപ്പിക്കുന്നു. ബഹുമാനപ്പെട്ട തുറമുഖം മ്യൂസിയം പുരാവസ്തു വകുപ്പ് മന്ത്രി, 40 നമ്പർ ധനാഭ്യർത്ഥനയുടെ പേരിൽ കാര്യവിവര പട്ടികയിൽ സൂചിപ്പിച്ചിട്ടുള്ള ലിസ്റ്റിൽ പ്രസ്തുത ധനാഭ്യർത്ഥനയ്ക്ക് നേരെ ഏഴാം കോളത്തിൽ കാണിച്ചിട്ടുള്ള തുക 2022-2023 സാമ്പത്തിക വർഷത്തെ ചെലവുകൾ പൂർത്തീകരിക്കുന്നതിനായി അനുവദിക്കണമെന്ന പ്രമേയം ഞാൻ അവതരിപ്പിക്കുന്നു. പ്രമേയങ്ങൾ പിന്താങ്ങേണ്ടതാണ്. ധനകാര്യ വകുപ്പ് മന്ത്രി ശ്രീ കെ എൻ ബാലഗോപാൽ 15, 40, 42 ധനാഭ്യർത്ഥനകളുമായി ബന്ധപ്പെട്ട സബ്ജക്ട് കമ്മിറ്റികളുടെ ശുപാർശകളിന്മേൽ സ്വീകരിച്ച നടപടികൾ സംബന്ധിച്ച് ചട്ടം 236(3) പ്രകാരമുള്ള സ്റ്റേറ്റ്മെന്റ് മേശപ്പുറത്ത് വെക്കേണ്ടതാണ്. പൊതുമരാമത്ത് എന്ന 15 നമ്പർ ധനാഭ്യർത്ഥനയും തുറമുഖങ്ങൾ എന്ന 40 നമ്പർ ധനാഭ്യർത്ഥനയും വിനോദസഞ്ചാരം എന്ന 42 നമ്പർ ധനാഭ്യർത്ഥനയും സംബന്ധിക്കുന്ന സബ്ജക്ട് കമ്മിറ്റികളുടെ റിപ്പോർട്ടിലെ ശുപാർശകളിന്മേൽ ചട്ടം 236(3) പ്രകാരമുള്ള പ്രസ്താവന ഞാൻ മേശപ്പുറത്ത് വെക്കുന്നു. കട്ട് മോഷനുകൾ നോട്ടീസ് നൽകിയിട്ടുള്ള അംഗങ്ങൾ സീറ്റിലില്ലാത്തതിനാൽ കട്ട് മോഷനുകളെല്ലാം സഭ തള്ളിയിരിക്കുന്നു. ഇനി തുറമുഖങ്ങൾ എന്ന 40 നമ്പർ ധനാഭ്യർത്ഥനയുടെ പേരിൽ കാര്യവിവര പട്ടികയിൽ സൂചിപ്പിച്ചിട്ടുള്ള ലിസ്റ്റിൽ പ്രസ്തുത ധനാഭ്യർത്ഥനയ്ക്ക് നേരെ ഏഴാം കോളത്തിൽ കാണിച്ചിട്ടുള്ള തുക 2022-23 സാമ്പത്തിക വർഷത്തെ ചെലവുകൾ പൂർത്തീകരിക്കുന്നതിനായി അനുവദിക്കണമെന്ന പ്രമേയത്തെ അനുകൂലിക്കുന്നവർ പ്രതികൂലിക്കുന്നവർ, പ്രമേയം പാസ്സായിരിക്കുന്നു, ഗ്രാന്റ് അനുവദിച്ചിരിക്കുന്നു. പൊതുമരാമത്ത് എന്ന 15 നമ്പർ ധനാഭ്യർത്ഥനയുടെ പേരിൽ കാര്യവിവര പട്ടികയിൽ സൂചിപ്പിച്ചിട്ടുള്ള ലിസ്റ്റിൽ പ്രസ്തുത ധനാഭ്യർത്ഥനയ്ക്ക് നേരെ ഏഴാം കോളത്തിൽ കാണിച്ചിട്ടുള്ള തുക 2022-23 സാമ്പത്തിക വർഷത്തെ ചെലവുകൾ പൂർത്തീകരിക്കുന്നതിനായി അനുവദിക്കണമെന്ന പ്രമേയത്തെ അനുകൂലിക്കുന്നവർ പ്രതികൂലിക്കുന്നവർ, പ്രമേയം പാസ്സായിരിക്കുന്നു, ഗ്രാന്റ് അനുവദിച്ചിരിക്കുന്നു. വിനോദസഞ്ചാരം എന്ന 42 നമ്പർ ധനാഭ്യർത്ഥനയുടെ പേരിൽ കാര്യവിവര പട്ടികയിൽ സൂചിപ്പിച്ചിട്ടുള്ള ലിസ്റ്റിൽ പ്രസ്തുത ധനാഭ്യർത്ഥനയ്ക്ക് നേരെ ഏഴാം കോളത്തിൽ കാണിച്ചിട്ടുള്ള തുക 2022-23 സാമ്പത്തിക വർഷത്തെ ചെലവുകൾ പൂർത്തീകരിക്കുന്നതിനായി അനുവദിക്കണമെന്ന പ്രമേയത്തെ അനുകൂലിക്കുന്നവർ പ്രതികൂലിക്കുന്നവർ, പ്രമേയം പാസ്സായിരിക്കുന്നു, ഗ്രാന്റ് അനുവദിച്ചിരിക്കുന്നു. ഓർഡർ, സഭ ഇപ്പോൾ പിരിയുന്നതും നാളെ രാവിലെ 9 മണിക്ക് വീണ്ടും സമ്മേളിക്കുന്നതുമാണ്.